പകർച്ചപ്പനിക്കാലത്ത് രോഗപ്രതിരോധ ശേഷി കിട്ടാനായിട്ട് ആയുർവേദത്തിൽ ആവി പിടിക്കുന്നത് പറഞ്ഞിട്ടുണ്ട്. ആവി പിടിക്കുന്നതിനായിട്ട് തുളസി ഇല, അയമോദകം എന്നിവ ഇട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിങ്ങനെയും ചെയ്യാം. ഇതിനോടൊപ്പം മറ്റു ചില ഇൻഗ്രീഡിയൻസ് ചേരുവകളും കൂടി ചേർത്ത് ഉപയോഗിക്കാം. അടുത്തായിട്ട് പച്ചമഞ്ഞളുടെ ഉപയോഗമാണ്. പച്ചമഞ്ഞൾ നമുക്ക് ചതച്ച് ആവി കൊള്ളാനുള്ള വെള്ളത്തിൽ ഇട്ട് ആവി കൊള്ളാം. പച്ചമഞ്ഞളുടെ പൊടി പുകച്ചിട്ട് അന്തരീക്ഷം ശുദ്ധമാക്കാൻ വേണ്ടി ഒരു അണുനാശിനിയായിട്ട് ഉപയോഗിക്കാമെന്ന് ആയുർവേദത്തിൽ പറയുന്നുണ്ട്. ഇത് പൊടി അവൈലബിൾ അല്ലെങ്കിൽ നമുക്ക് പച്ചമഞ്ഞൾ അല്ലാതെ ചതച്ചും ആവി വെള്ളത്തിൽ ഇട്ട് ഉപയോഗിക്കാവുന്നതാണ്. വേറൊരു ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ആഡ് ചെയ്യാം അല്ലെങ്കിൽ ഒഴിവാക്കാം. ആര്യവേപ്പിൻ്റെ ഇല, നീമിൻ്റെ ഇലയും പണ്ട് മുതൽ നമ്മൾ രോഗപ്രതിരോധത്തിനും പല അസുഖങ്ങൾ ശമിപ്പിക്കുന്നതിനായിട്ടും ആര്യവേപ്പിൻ്റെ ഇല ഉപയോഗിച്ചിരുന്നു. ഇത് പക്ഷേ ഉപയോഗിക്കുമ്പോൾ കുട്ടികൾ, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ എന്നിവർ ഡോക്ടറിൻ്റെ വിദഗ്ധരുടെ അഭിപ്രായം ചോദിച്ചിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാത്തവർ ഒരു പരീക്ഷിക്കാൻ വേണ്ടി ഇതിൻ്റെ കുറച്ച് ഇലകൾ ആവി വെള്ളത്തിലിട്ടും ഉപയോഗിക്കാം. ഈ ആര്യവേപ്പില, നീമിൻ്റെ ഇലയിട്ട് ഞാൻ ആവി കൊണ്ട് നോക്കിയിട്ടുണ്ട്. എനിക്ക് നല്ലതായിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. കുരുമുളക് പച്ചയും അല്ലാത്തതുമായിട്ടുള്ളത് നമുക്ക് ചതച്ച് ഉപയോഗിക്കാം. ഇതില്ലാത്തവർ കുരുമുളക് പൊടി കുറച്ച് ആവി കൊള്ളുന്ന വെള്ളത്തിൽ ഇട്ടാലും മതി. ഇത് ഉപയോഗിക്കുമ്പോൾ കുറച്ച് പുകച്ചിൽ, എരി ഇതൊക്കെ ഉണ്ടാവും. അത് ഇഷ്ടമില്ലാത്തവർ, ഒഴിവാക്കണം എന്ന് ആഗ്രഹമുള്ളവർ കുരുമുളക് ഇടാതിരുന്നാൽ മതി ആവി വെള്ളത്തിൽ. പക്ഷേ കുരുമുളക് ഇടുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒരു ആശ്വാസം തോന്നുന്നതായിട്ട് കാണാം. ഒരു അണുനാശിനിയാണ് കുരുമുളക്. നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡിയാക്കി വയ്ക്കാം. വെള്ളം തിളപ്പിക്കാനായിട്ട് വയ്ക്കാം. ഇതിലേക്ക് ഓരോരോ ഇൻഗ്രീഡിയൻസ് ഇടാം. തുളസി ഇല, അയമോദകം ചേർക്കാം. പച്ചമഞ്ഞൾ ചതച്ചത് ഇടാം. കുരുമുളക് ചതച്ചത്, കുറച്ച് വേപ്പില. വെള്ളം തിളയ്ക്കാറായി വരുന്നുണ്ട്. ഇതിൽ ചില ഇൻഗ്രീഡിയൻസ് ചിലർക്ക് ഏതെങ്കിലും ഇതിൽ അലർജിയോ പിടിക്കുന്നില്ല അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾ, ഗർഭിണികൾ, ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സ്, എന്തെങ്കിലും പ്രത്യേക മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ളവർ, ഐ ഓപ്പറേഷൻ കഴിഞ്ഞവർ, അങ്ങനെ എന്തെങ്കിലും പ്രത്യേക മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ളവർ ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. കോൺടാക്ട് ലെൻസ് ഉള്ളവർ അത് ഇട്ടുകൊണ്ട് ആവി കൊള്ളാൻ പാടില്ല. പാത്രം അടച്ചു വെച്ച് നമുക്ക് തിളപ്പിക്കാം. ആവി കൊള്ളുമ്പോൾ സേഫ് ആയിട്ടുള്ള സ്ഥലത്ത്, ആരും തട്ടാത്ത സ്ഥലത്ത് ഇരുന്ന് ആവി കൊള്ളണം. കുട്ടികളുമായിട്ടൊക്കെ അകത്തിരുന്ന ആവി, ഷീറ്റിനുള്ളിലോ തുണിക്കുള്ളിലോ ഇരുന്ന് ആവി കൊള്ളാൻ ഹെൽപ്പ് ചെയ്ത് മുതിർന്നവർ ശ്രദ്ധിക്കണം. അവർക്ക് എന്തെങ്കിലും ഇൻഫെക്ഷനോ രോഗമോ ഇല്ല എന്നുള്ളത് ഉറപ്പ് വരുത്തിയിട്ട് വേണം കുട്ടികളുമായിട്ട് അകത്ത് ഇരുന്ന് ആവി കൊള്ളാൻ. മൂക്കിൽ കൂടെയും വായിൽ കൂടെയും ഇടവിട്ട് നമുക്ക് ആവി കൊള്ളാം. ആവി കൊള്ളുന്നത് നമ്മുടെ രോഗം പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റിയില്ലെങ്കിലും കുറേയൊക്കെ സിംറ്റംസ്, രോഗലക്ഷണങ്ങൾ, തുമ്മൽ, ജലദോഷം, മൂക്കൊലിപ്പ്, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ ഇവയൊക്കെ ഒഴിവാക്കാൻ തീർച്ചയായിട്ടും സഹായിക്കും. ഇവയിലെ എല്ലാ വസ്തുക്കളും വീടുകളിൽ എല്ലായ്പ്പോഴും ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഏതെങ്കിലും ഉള്ള എന്താണ് അത് വെച്ചിട്ട് നമുക്ക് ആവി കൊള്ളാം. ഓരോ വസ്തുവിനും അതിൻ്റേതായിട്ടുള്ള ഔഷധ മൂല്യങ്ങളുണ്ട്. ചിലത് നമ്മുടെ കഫമൊക്കെ ഇളക്കി വിട്ട് ശ്വാസം നേരെയാക്കാനുള്ള കഴിവുള്ളതായിരിക്കും. ചിലത് അണുക്കളെ നശിപ്പിക്കാനുള്ള കഴിവുള്ളതായിരിക്കും. ചിലത് നമ്മുടെ ചുമ, തുമ്മൽ അങ്ങനെയുള്ള ജലദോഷ ലക്ഷണങ്ങളൊക്കെ ഇല്ലാതാക്കാനുള്ള കഴിവുള്ളതായിരിക്കും. ഏതായാലും നമ്മളിങ്ങനെ നാച്ചുറൽ സാധനങ്ങൾ, പ്രകൃതിയിൽ കിട്ടുന്ന സാധനങ്ങൾ വെച്ച് ആവി കൊള്ളുന്നതാണ്
ബാമുകൾ, ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് ആവി കൊള്ളുന്നതിനെക്കാട്ടിലും നല്ലത് ആർട്ടിഫിഷ്യലായിട്ടുള്ള സാധനങ്ങൾ വെച്ച് ആവി കൊള്ളുന്നത് നമുക്ക് ദോഷങ്ങൾ വരുത്തുന്നതായിട്ടാണ് കേൾക്കാറുള്ളത്. ശ്വാസ സംബന്ധമായ അസുഖങ്ങൾ ഭേദമാകാനായിട്ട് നമുക്ക് സ്റ്റീമിംഗ് രീതി ചെയ്യാവുന്നതാണ്.